നാടെങ്ങും ഗ്രാമീണ വായനശാലകളുടെയും ക്ലബ്ബുകളുടെയും നേതൃത്വത്തിൽ നടക്കുന്ന ഓണാഘോഷ പരിപാടികൾ. ഒക്ടോബർ മാസത്തിൽ തുടങ്ങുന്ന വയനാട്ടിലെ ഉത്സവകാലം. ക്ഷേത്രോത്സവങ്ങളോടും പള്ളിപ്പെരുന്നാളിനോടും അനുബന്ധിച്ച് നടക്കാറുള്ള ഗാനമേള, നാടകം, മറ്റു കലാപരിപാടികൾ, സാധാരണ നടന്നു വരാറുള്ള രാഷ്ട്രീയ പൊതുയോഗങ്ങൾ, ആഘോഷങ്ങൾ, വിവാഹങ്ങൾ എന്നിങ്ങനെ എത്രയോ പരിപാടികൾ വേറെയും. നിന്ന് തിരിയാൻ സമയമില്ലായിരുന്ന നൈറ്റ് ആൻഡ് സൗണ്ട് മേഖല കോവിഡ് മഹാമാരിയെ തുടർന്ന് ഇന്ന് നിശ്ചലമായിരിക്കുകയാണ്. വയനാട്ടിലെ ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയിൽ 200-ൽ അധികം സ്ഥാപനങ്ങളാണുള്ളത്. ഇത്രയും സ്ഥാപനങ്ങളിലായി ജോലി ചെയ്യുന്നതോ 3000-ൽ അധികം തൊഴിലാളികളും. മാർച്ച് 10 മുതൽ കഴിഞ്ഞ 8 മാസമായി ഈ സ്ഥാപനങ്ങൾ നിശ്ചലമായി കിടക്കുമ്പോൾ ഉടമകളും തൊഴിലാളികളും നിത്യവൃത്തി കണ്ടെത്താനാവാത്ത വിധത്തിൽ ദുരിതത്തിലാണ്. തൊഴിലാളികളിൽ പലരും കൂലിപ്പണിക്കും വയറിംഗ് ജോലികൾക്കും പോയാണ് ജീവിതമാർഗം കണ്ടെത്തുന്നത്. മതിയായ ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്നവരും ഈ മേഖലയിൽ നിരവധിയാണ്. ഉപയോഗിക്കാതെ കിടന്നാൽ വൻവിലയുള്ള പല ഉപകരണങ്ങളും കേടായി പോകുമെന്ന് കഴിഞ്ഞ 40 വർഷത്തിലേറെയായി പുൽപ്പള്ളിയിൽ പ്രവർത്തിച്ചു വരുന്ന പുൽപ്പള്ളി സൗണ്ട്സ് എന്ന സ്ഥാപനത്തിന്റെ ഉടമ തേവലത്തിൽ സുരാജ് വർഗീസ് പറയുന്നു. കൂടുതൽ പ്രതിസന്ധിയിലായ മേഖലകളിൽ ഒന്നാണ് ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖല. മാർച്ച് 10 പൊതുപരിപാടികൾ നിർത്തിവെച്ചതിന് ശേഷം യാതൊരുവിധ പരിപാടികളും ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയിലില്ല. ഉത്സവ സീസണുകളും പള്ളി പെരുന്നാളുകളും സ്കൂൾ കോളേജ് പരിപാടികളും തുടങ്ങുന്നതാണ്. ഈ വർഷം അതൊന്നും ഒരു പരിപാടികളുമില്ല. പിന്നെ സാധാരണ ഇലക്ഷന് നല്ലൊരു വർക്ക് കിട്ടുന്നതാണ്. ഇപ്രാവശ്യം ഇലക്ഷന് പൊതുയോഗങ്ങൾ പാടില്ല എന്നുള്ള ഇലക്ഷൻ കമ്മീഷൻ്റെ നിർദ്ദേശങ്ങൾ കാരണം പൊതുയോഗങ്ങൾക്ക് സെറ്റ് പോകില്ല. ഇനി എന്തെങ്കിലും അതിന് തന്നെ നടക്കുമോ എന്ന് നമുക്കറിയത്തില്ല. അനൗൺസ്മെൻറ്റുകൾ തന്നെ അനുവദനീയമാണോ എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരു വലിയ രൂപമില്ല. അതുകൊണ്ട് ആ ഇലക്ഷനും പോവും, എല്ലാ വർക്കുകളും ഈ വർഷത്തെയും. അടുത്ത ഒരു മാർച്ച് 10 വരെയെങ്കിലും ഒരു ലോക്ക്ഡൗൺ മാറുമെന്ന് തോന്നില്ലാത്തതുകൊണ്ട് ഈ ഒരു സീസൺ മൊത്തം നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതിയാണുള്ളത്. 1 കോടിയോളം രൂപയുടെ സാധനങ്ങളാണ് കോവിഡ് വ്യാപനത്തിന് ശേഷം ഉപയോഗിക്കാനാകാതെ ഈ സ്ഥാപനത്തിൽ കിടക്കുന്നത്. ഓരോ സീസണിലും ശരാശരി 7 ലക്ഷം രൂപയോളം മുടക്കിയാണ് പുതിയതായി വിപണിയിലെത്തുന്ന ഉപകരണങ്ങളും മറ്റും വാങ്ങാറുള്ളതെന്ന് ഇദ്ദേഹം പറയുന്നു. തിരക്കുള്ള സീസൺ ആരംഭിച്ചാൽ വലിയൊരു പരിപാടിക്ക് 2 ലക്ഷം രൂപ വരെ ലഭിക്കുമായിരുന്നു. 11 തൊഴിലാളികളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇവിടെ ജോലി ഇല്ലാതായതോടെ അവരിൽ പലരും വയറിങ്ങിനടക്കം പോവുകയാണ്. ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയിൽ പ്രവർത്തിക്കുന്ന വയനാട്ടിലെ പ്രധാന സ്ഥാപനങ്ങളുടെയും അവസ്ഥ ഇതുതന്നെയാണ്. വയനാട്ടിൽ ഉത്സവകാലം ആരംഭിച്ച് വള്ളിയൂർക്കാവ് മഹോത്സവം വരെ എത്തുമ്പോഴേക്കും 1000-ക്കണക്കിന് പരിപാടികളാണ് ക്ഷേത്രങ്ങളിൽ മാത്രമായി നടന്നുവരുന്നത്. ജില്ലയിലെ ചെറിയ ക്ഷേത്രങ്ങളിലും മറ്റും പ്രധാനമായും തിറ മഹോത്സവങ്ങളാണ് നടക്കുക. പ്രധാനമായും രാത്രികാലങ്ങളിൽ നടക്കുന്ന ഇത്തരം ചെറിയ ഉത്സവങ്ങളിൽ പോലും ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖല അവിഭാജ്യ ഘടകമാണ്. വള്ളിയൂർക്കാവ് ഉത്സവം, ബത്തേരി കൽപ്പറ്റ മാരിയമ്മൻ ക്ഷേത്രോത്സവം, പുൽപ്പള്ളി സീതാ ലവകുശ ക്ഷേത്രോത്സവം, അങ്ങനെ വയനാട്ടിലെ ഏറ്റവും പ്രശസ്തമായ ഉത്സവങ്ങളിലും പെരുന്നാളുകളിലുമെല്ലാം രാപ്പകൽ വ്യത്യാസമില്ലാതെയാണ് ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖല പ്രവർത്തിച്ചു വരാറുള്ളത്. ആഴ്ചകളോളം നീളുന്ന ഇത്തരം ഉത്സവങ്ങളൊന്നും അടുത്ത കാലത്തെങ്ങും ഉണ്ടാകാനുള്ള സാധ്യത പോലും നിലനിൽക്കുന്നില്ല. വീണ്ടും ഒരു തദ്ദേശ തിരഞ്ഞെടുപ്പ് കൂടി പടിവാതിക്കലെത്തി നിൽക്കുന്നത് ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയ്ക്ക് നേരിയൊരു പ്രതീക്ഷ നൽകുന്നു. പ്രചരണത്തിന്റെ ഭാഗമായി ഏറെക്കാലമായതിന് ശേഷം സൗണ്ട് സിസ്റ്റമെങ്കിലും വാടകയ്ക്ക് നൽകാനാകുമെന്നാണ് സ്ഥാപന ഉടമകളുടെ പ്രതീക്ഷ. സമയം ഡെസ്ക്, വയനാട്.